നമസ്കാരം, ക്രൈം ഓൺലൈനിലേക്ക് സ്വാഗതം. അഴിമതി കാണിക്കുന്നവർക്കും 51 വെട്ട് വെട്ടുന്നവർക്കും ഫ്രീയായി പിണറായി സർക്കാർ നൽകുന്നു പ്രതിമയും ഒപ്പം കിടിലം സ്മാരകവും. ഈ പ്രതിമ എന്ന് വെച്ചാൽ കാക്ക കാഷ്ടിച്ചാൽ പോലും താഴേക്ക് വരാതെ ഒട്ടിപ്പിടിച്ചങ്ങ് നിൽക്കുന്ന ഡെൻമാർക്ക് മോഡൽ പ്രതിമയാണ് കേട്ടോ. പിണറായി വിജയനാകുമ്പോൾ സംഗതി ചെറുതൊന്നും ആകില്ല. ഇത് സാധാരണ പ്രതിമയല്ല, സെൻസർ ഉള്ള പ്രതിമയാണ്. പട്ടിണിയുള്ളവർ ഈ പ്രതിമയുടെ അരികിൽ ചെന്നാൽ ഈ പ്രതിമ രണ്ട് പിടി ചോറ് ഉരുട്ടി അണ്ണാക്കിലിട്ട് തരും. ഇങ്ങനെ പോകുന്നു പ്രതിമകളുടെയും സ്മാരകങ്ങളുടെയും ചർച്ചകൾ. സംഗതി പിടികിട്ടാത്ത ചിലർക്കായി ഇവിടെ പണിക്കർജി എന്താണ് സംഗതിയെന്ന് പറഞ്ഞു തരും. സംസ്ഥാന സർക്കാരിൻ്റെ ബജറ്റിന് പിന്നാലെ കോടികൾ ചെലവിട്ട് സ്മാരകം നിർമ്മിക്കുന്നതിനെതിരെ നിരവധി പേരാണ് രംഗത്ത് വന്നിരുന്നത്. അതിന് പല ന്യായീകരണങ്ങളാണ് സർക്കാർ നിരത്തുന്നതും. ഇതിനിടയിലാണ് പണിക്കർജിയുടെ മാസ് എൻട്രി. സ്വാഭാവികമായും വ്യക്തികളുടെ ഗുണവശങ്ങൾ മാത്രം പരിഗണിച്ചാണ് അവർക്ക് സ്മാരകങ്ങൾ നിർമ്മിക്കപ്പെടുന്നത്. ദോഷവശങ്ങൾ പൊതുവെ പരിഗണിക്കപ്പെടാറില്ല. സംസ്ഥാന രാഷ്ട്രീയത്തിലും സാമൂഹ്യ രംഗത്തും നിറഞ്ഞു നിന്നയാൾ എന്ന നിലയ്ക്കാണ് ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് സ്മാരകം വരുന്നത്. അദ്ദേഹം ഇടമലയാർ കേസിൽ ശിക്ഷിക്കപ്പെട്ടു എന്നത് ഒരു പരിഗണനയല്ല. സമൂഹത്തോട് കരുതൽ കാണിക്കുകയും സമൂഹത്തിൻ്റെ അംഗീകാരം ഏറ്റുവാങ്ങുകയും എല്ലാ വിഭാഗം ജനങ്ങളാലും ആദരിക്കപ്പെടുകയും ചെയ്ത വ്യക്തിയാണ് ടി പി ചന്ദ്രശേഖരൻ കേസ് പ്രതി പി കെ കുഞ്ഞനന്ദൻ എന്ന് മുഖ്യമന്ത്രി തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും ടി പി വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ടു എന്നത് പരിഗണിക്കാതെ അദ്ദേഹത്തിനും ഒരു സ്മാരകം നിർമ്മിക്കാമായിരുന്നു എന്നാണ് ശ്രീജിത്ത് പണിക്കരുടെ വിമർശനം. കേരള കോൺഗ്രസ് ബി നേതാവ് ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് സ്മാരകം നിർമ്മിക്കാൻ സർക്കാർ മാറ്റിവെക്കുന്നത് 2 കോടി രൂപയാണ്. ഇടമലയാർ കേസിൽ വി എസ് അച്യുതാനന്ദൻ നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിൽ ജയിൽശിക്ഷ അനുഭവിച്ചയാളാണ് ബാലകൃഷ്ണപിള്ള. ഞാൻ ചത്തിട്ട് പോരായിരുന്നോ പിണറായി, തൻ്റെ ഒരു പ്രതിമ എന്ന് വി എസ് അച്യുതാനന്ദൻ പറയുന്ന ട്രോളുകളാണ് വൈറലാകുന്നത്. പിണറായി സർക്കാർ ഇതിന് പ്രത്യേക താല്പര്യം കാണിച്ചതിലെ വൈരുദ്ധ്യമാണ് വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും വഴിവെക്കുന്നത്. ഇനിയുള്ള 5 വർഷം അപ്പോൾ പ്രതിമകളുടെ പൂരമായിരിക്കുമല്ലോ എന്ന് ചോദിച്ചു പോകുകയാണ്. പാവം മനുഷ്യസ്നേഹിയായ ബിൻലാദന്റെ കാര്യം കൂടി പരിഗണിക്കണമെന്നും ചിലർ പരിഹസിക്കുന്നുണ്ട്. ഭാവിയിൽ അച്യുതാനന്ദന് പ്രതിമ നിർമ്മിക്കുമ്പോൾ ബാലകൃഷ്ണപിള്ളിയുടെ തൊട്ടടുത്ത് തന്നെ നിർമ്മിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നു കൂടി പറയട്ടെ. അവർ വല്ലതും മിണ്ടിയും പറഞ്ഞങ്ങും ഇരിക്കട്ടെ. പിള്ളയുടെ പ്രതിമ ദാരിദ്ര്യം മാറ്റുമോ എന്നും പിണറായിയോട് ചിലർ ചോദിക്കുന്നുണ്ട്. വർഷങ്ങളോളം വി എസ് അച്യുതാനന്ദൻ കേസ് പറഞ്ഞ് ജയിലിലാക്കിയ ബാലകൃഷ്ണപിള്ളയ്ക്ക് പ്രതിമ പണിയാൻ ബജറ്റിൽ 2 കോടി മാറ്റിവെച്ച് ഇടതുപക്ഷത്തിൻ്റെ ആദർശ ധീരതയെ കാണാതെ പോയാൽ പെറ്റ തള്ള സഹിക്കില്ലെന്ന് മാത്രം. അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.